Food Fast Kitchen, the art of cooking. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചുമ്മാ ഒരു നാരങ്ങ വെള്ളം അല്ല ഇത്, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ഇതൊരു സ്പെഷ്യൽ ഡ്രിങ്ക് തന്നെയാണ്. അതുപോലെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആണ് കേട്ടോ. അതിൽ അൺഹെൽത്തി ആയിട്ട് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്കൊന്ന് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കണം എന്നൊക്കെ പൂതിയാകുമ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ട് ഒരു ചെറിയ നാരങ്ങ ഒന്ന് ചെറിയ പീസാക്കി മുറിച്ചതാട്ടോ. ഒരു നാരങ്ങയാണിത്. ഇത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4-5 പുതിനയുടെ ഇല, പിന്നെ 1/4 ടീസ്പൂൺ ഏലക്കായയുടെ പൊടി, പിന്നെ ഒരു നുള്ള ഉപ്പ്. ഉപ്പ് ഇതിൽ മസ്റ്റാണ് കേട്ടോ ഈ റെസിപ്പിയിൽ. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇതാട്ടോ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മതി, ഇതിൽ നാരങ്ങയുടെ തോടൊന്നും നന്നായിട്ട് അരിയൊന്നുമില്ല കേട്ടോ. അത്രത്തോളം അരയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും അരക്കൊന്നും വേണ്ട. ഇനി ഇതിലോട്ട് നമുക്ക് ബാക്കി, ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ്, 1/2 ഗ്ലാസ് വെള്ളമായിരുന്നു ആദ്യം ചേർത്ത് കൊടുത്തിരുന്നത്. ഇനി 1/2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല തണുപ്പ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തണുപ്പ് വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് എന്താണോ, ഇവിടെ ശർക്കര ഒന്ന് ഉരുക്കി വെച്ചതുണ്ട്. നമ്മൾ ഇങ്ങനെ ശർക്കര ഉരുക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് എടുത്തുങ്ങാണ്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ അങ്ങനെ ചെയ്യാറാണ്. ഇപ്പൊ അതിൽ നിന്ന് ഞാനൊന്ന് അളന്നെടുത്തതാണ്. 2 ടേബിൾ സ്പൂണാണ് ഇപ്പൊ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കണം. അപ്പൊ ഇതാട്ടാ നമ്മുടെ ഈസി ആയിട്ട് അതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നിങ്ങൾ മാക്സിമം ഒന്നും സ്കിപ്പ് ചെയ്യാതിരിക്കുക. പുതിനയുടെ ഇല വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ അതും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആണ്. അതുപോലെ ഉപ്പ് യാതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ചേർത്ത് കൊടുത്താൽ ശർക്കരയുടെ ആ ടേസ്റ്റ് കൂട്ടുന്നത് തന്നെ ആ ഉപ്പിന്റെ ആ ഒരു കണ്ടന്റും കൂടെ അതിലുണ്ടാവുന്നതുകൊണ്ടാണ്. അപ്പൊ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ശരി, താങ്ക് യു.